ആകാശവാണി. തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ ആകാശവാണി കോഴിക്കോട് നിലയം സംഘടിപ്പിച്ച കവി സമ്മേളനത്തിന്റെ ശബ്ദലേഖനം ഇപ്പോൾ കേൾക്കാം. പങ്കെടുക്കുന്നവർ കെ വി രാമകൃഷ്ണൻ, കൽപ്പറ്റ നാരായണൻ, വി എം ഗിരിജ, മാധവൻ പൊറച്ചേരി, വീരാൻകുട്ടി, എം എം സജീന്ദ്രൻ, സോമൻ കടലൂർ, ശ്രീകുമാർ മുഖത്തല, മണികണ്ഠൻ അട്ടപ്പാടി, ചിത്തിര കുസുമൻ, എസ് കലേഷ്. കവി സമ്മേളനത്തിൽ ആദ്യ കവിത അവതരിപ്പിക്കുന്നത് കവി കെ വി രാമകൃഷ്ണനാണ്. പത്രസമ്മേളനം എന്ന കവിതയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. വോട്ടിനു നാളു കുറിക്കുവാൻ നമ്മുടെ നാട്ടിൽ ഇനി ഏറെയില്ല പോൽ താമസം. വോട്ടിനു നാളു കുറിക്കുവാൻ നമ്മുടെ നാട്ടിൽ ഇനി ഏറെയില്ല പോൽ താമസം. പത്രങ്ങൾ നാളെ തുടങ്ങി നാൾതോറും എൻ ചിത്രങ്ങൾ ആദ്യ പേജിൽ തന്നെ ചേർക്കണം. പത്രങ്ങൾ നാളെ തുടങ്ങി നാൾതോറും എൻ ചിത്രങ്ങൾ ആദ്യ പേജിൽ തന്നെ ചേർക്കണം. ഉള്ളു പൊള്ളിച്ചിടും വാർത്തയും ഒപ്പം ഉൾക്കൊള്ളിക്കണം. 4 കോളം തലക്കെട്ടും ഉള്ളു പൊള്ളിച്ചിടും വാർത്തയും ഒപ്പം ഉൾക്കൊള്ളിക്കണം. 4 കോളം തലക്കെട്ടും വാർത്ത നേരാവാം പൊളിയുമാവാം. വാർത്ത നേരാവാം പൊളിയുമാവാം. അതിലോർക്കേണ്ടതൊന്നുതാൻ വായിച്ചു ഞെട്ടണം. തെറ്റെന്നു ചൂണ്ടുന്ന കൈവിരൽ തുമ്പിന് ഒരൊറ്റ വരിയിൽ തിരുത്തു നൽകിയിടണം മുക്കിലെങ്ങാൻ. 4 നാൾ കഴിഞ്ഞാലുമാം. വാർത്ത നേരാവാം പൊളിയുമാവാം. അതിലോർക്കേണ്ടതൊന്നുതാൻ വായിച്ചു ഞെട്ടണം. തെറ്റെന്നു ചൂണ്ടുന്ന കൈവിരൽ തുമ്പിന് ഒരൊറ്റ വരിയിൽ തിരുത്തു നൽകിയിടണം മുക്കിലെങ്ങാൻ. 4 നാൾ കഴിഞ്ഞാലുമാം. പാദവളവുകൾ തോറും നിറചിരി തൂകും മുഴുപ്പടം കൈകൂപ്പി നിൽക്കണം. പാദവളവുകൾ തോറും നിറചിരി തൂകും മുഴുപ്പടം കൈകൂപ്പി നിൽക്കണം. വോട്ടിനു നാളു കുറിച്ചിടും നമ്മുടെ നാട്ടിൽ അതിനേതുമില്ലിനി താമസം. ചാപ്പ കുത്താൻ വിരൽ നീട്ടുന്ന വേളയിൽ നാട്ടുകാർക്കുള്ളിൽ നിറഞ്ഞു തെളിയണമെൻ മുഖം. പത്രം നടത്തുവോർക്കൊക്കെയും എൻ്റെ തീന്മേശ വിരുന്നൊരുക്കിയില്ലയോ. പത്രം നടത്തുവോർക്കൊക്കെയും എൻ്റെ തീന്മേശ വിരുന്നൊരുക്കിയില്ലയോ. ആഴ്ചയിൽ ഓരോ മുഴുപ്പേജ് മന്ത്രിയായി വാഴ്ത്തും മുറയ്ക്ക്. ആഴ്ചയിൽ ഓരോ മുഴുപ്പേജ് മന്ത്രിയായി വാഴ്ത്തും മുറയ്ക്ക് എന്ന് ഉറപ്പുമേകിയില്ലയോ. വോട്ടിനു നാളു കുറിക്കട്ടെ നമ്മുടെ നാട്ടിന് ഒഴിഞ്ഞിട്ടതാണ് എൻ്റെ നാളുകൾ. വോട്ടിനു നാളു കുറിക്കട്ടെ നമ്മുടെ നാട്ടിന് ഒഴിഞ്ഞിട്ടതാണ് എൻ്റെ നാളുകൾ. ഓരോ മുടുക്കിലുമെത്തും കൊടിവെച്ച കാറിൽ
ഞാൻ ഓരോ മുടുക്കിലുമെത്തും കൊടിവെച്ച കാറിൽ ഞാൻ. നാട്ടിൽ വികസനം വേണ്ടയോ? എങ്ങും കുഴിച്ചു പൈപ്പിട്ട് കിണറൊക്കെ മണ്ണിട്ടു മൂടും കുളങ്ങൾ കൊക്കർണികൾ. എങ്ങും കുഴിച്ചു പൈപ്പിട്ട് കിണറൊക്കെ മണ്ണിട്ടു മൂടും കുളങ്ങൾ കൊക്കർണികൾ. വെള്ളമില്ലെങ്കിലും തീർക്കും പുഴകളിലെല്ലാം അണക്കെട്ട് 3 വെള്ളമില്ലെങ്കിലും തീർക്കും പുഴകളിലെല്ലാം അണക്കെട്ട് 3 കുന്നുകളെല്ലാം ഇടിച്ചു നിരത്തി നിർമ്മിച്ചിടും ഫ്ലാറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ. കുന്നുകളെല്ലാം ഇടിച്ചു നിരത്തി നിർമ്മിച്ചിടും ഫ്ലാറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ. ജാതി തിരിച്ചു പണിതിടും 4 വീതം. സെമിത്തേരി ഓരോ കരയിലും. കത്തുന്ന വാർത്തയ്ക്കു വേണ്ടും കൊടുമകൾ നിത്യവും ചെയ്യുമെന്നേറ്റ വാക്കെമ്മട്ടു പാലിക്കുമെന്നോ? കത്തുന്ന വാർത്തയ്ക്കു വേണ്ടും കൊടുമകൾ നിത്യവും ചെയ്യുമെന്നേറ്റ വാക്ക് എമ്മട്ടു പാലിക്കുമെന്നോ? തരത്തിലൊന്ന് ഒക്കാത്ത നാളിൽ എന്തെന്നോ? ജനം കൈവിടുമെന്നോ? വോട്ടില്ല എനിക്ക് എന്നേ ജനവിധിയെങ്കിൽ തറവാടടക്കം ഈ നാടു ഞാൻ കൊള്ളിവെക്കും, ചുട്ടുപൊട്ടിക്കുമൊക്കെയും. ഇനി അടുത്ത കവിത അവതരിപ്പിക്കുന്നത് കൽപ്പറ്റ നാരായണനാണ്. തീരാദാഹം, ദിനോസറുകൾ ഇല്ലാതായിട്ടില്ല. ഈ 2 കവിതകളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. തീരാദാഹം. 72-ാം പിറന്നാൾ ഉണ്ണാൻ ഇലയിട്ടിരുന്ന എന്നെ പിന്നാമ്പുറത്തേക്ക് വിളിച്ച് ശബ്ദം താഴ്ത്തി അവൻ ചോദിച്ചു, ഇവിടെ എങ്ങനെ എത്തി? നീന്തിക്കയറിയ പുഴയിൽ ചുഴികളുണ്ടായിരുന്നില്ലേ? ഉറങ്ങിയ പുരയുടെ മീതെ വീഴാറായ മരങ്ങളുണ്ടായിരുന്നില്ലേ? നിരത്തിൽ മനുഷ്യരോടിക്കുന്ന വാഹനങ്ങളുണ്ടായിരുന്നില്ലേ? പകർച്ചവ്യാധികൾക്ക് എല്ലാ തവണയും വീട് തെറ്റുമോ? നീ കടന്നു പോകട്ടെ എന്ന് ചുഴലിക്കാറ്റിനെ, ഭൂകമ്പത്തെ ആരെങ്കിലും വശങ്ങളിലേക്ക് മാറ്റി നിർത്തിയോ? നേർക്ക് വന്ന അസ്ത്രങ്ങളൊന്നുമേൽക്കാതെ എങ്ങനെ പിന്നിട്ടു 7 പതിറ്റാണ്ട്? ഒരു ലോകമഹായുദ്ധവും 71 വർഷം പിന്നിട്ടില്ല. നീ എങ്ങനെ തനിച്ച് ഈ നീണ്ട യുദ്ധത്തെ അതിജീവിച്ചു? നിന്നെ സ്നേഹിച്ചവരോ വെറുത്തവരോ നീ ഇവിടെ എത്തും എന്ന് കരുതിയില്ല. മറയുന്നതുവരെ നിന്നെ നോക്കി നിന്ന അമ്മ പോലും നീ ഇത്രത്തോളം വരുമെന്ന് കരുതിയില്ല. അമ്മ തന്ന പൊതിച്ചോർ തീർന്നിട്ട് ആണ്ടുകളായിരുന്നു. നിന്നെപ്പറ്റി കണ്ട സ്വപ്നങ്ങളെല്ലാം ഇതിനു മുമ്പ് ഫലിക്കാനുള്ളതായിരുന്നു. നീയുമായുണ്ടാക്കിയ കരാറുകളെല്ലാം ഇതിനു മുമ്പ് പാലിക്കാനുള്ളതായിരുന്നു. നിന്റെ കൂട്ടാളികൾ ഓരോരുത്തരായി വഴിയിൽ വീണിട്ടും പിന്തിരിഞ്ഞു നോക്കാതെ നീ നടന്നു. നീ പിന്നിട്ടവരിൽ പലർക്കും നിന്നെ പിന്നിടാനുള്ള കരുത്തുണ്ടായിരുന്നു. ഇത്രയധികം കുടിച്ചിട്ടും ദാഹം അവശേഷിക്കുന്നുവോ? ഇത്രയധികം ഉണ്ടിട്ടും ഊണിൽ ഇപ്പോഴും സ്വാദ് അവശേഷിക്കുന്നുവോ? പിറന്നാൾ വിളമ്പിയ ഇലയിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കാണാൻ പറ്റില്ലെങ്കിലും നിറയെ മുറിവാണ്, കരയാൻ പറ്റുന്നില്ലെങ്കിലും നിറയെ നിലവിളികളാണ്, കുറ്റബോധം പുറത്ത് കാണില്ലെങ്കിലും ഇരവിലൊരു പോള കണ്ണടയുന്നില്ല.
കുറച്ചും കൂടി ശബ്ദം താഴ്ത്തി എനിക്ക് മാത്രം കേൾക്കാവുന്ന ഒച്ചയിൽ ഞാൻ അവനോട് പറഞ്ഞു, ആകെയുള്ള സമാധാനം കോശങ്ങൾക്കോ കോപങ്ങൾക്കോ 70 എന്നതാണ്. ഞാനല്ലാതെ എന്നിലുള്ളതൊന്നും 70 പിന്നിട്ടില്ല. ഡൈനസോറുകൾ ഇല്ലാതായിട്ടില്ല, ഉണ്ടായത് ഇല്ലാതാവുകയില്ല, മാറുകയേ ചെയ്യും. രോഗങ്ങളെപ്പോലെ ഡൈനസോറുകളും ഇല്ലാതായിട്ടില്ല, കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടതേയുള്ളൂ. വലുതായി മാറി ചെറുതിനെ തുടച്ച് തിന്നുന്നത് അതാണ്. ഭൂരിപക്ഷമായി മാറി ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് അതാണ്. അത് മാത്രം ജീവിച്ചാൽ മതി എന്ന് കരുതുന്നതിൽ അതുണ്ട്. അതിൻ്റെ നീതി മാത്രമാണ് നീതി എന്ന് കരുതുന്നതിലെ നീതി അതാണ്. ഇടമില്ലാത്തവയുടെ ഇടം ഇത്രമേൽ ചുരുങ്ങിയത് അതിൻ്റെ ഇടം അത്രമേൽ വർദ്ധിച്ചതിനാലാണ്. അത് മാളായി മാറി പട്ടാപ്പകൽ പുറത്തിറങ്ങി ചില്ലറ വ്യാപാരശാലകളെ ചവച്ച് തിന്നുന്നത് കാണുന്നില്ലേ? അത് പഞ്ചനക്ഷത്ര ഹോട്ടലായി മാറി റിവർ വ്യൂ സീറ്റിലിരുന്ന് ഒരു ലാർജിന് ഓർഡർ നൽകി ടച്ചപ്പായി ചായപ്പീടികകൾ കുറിക്കുന്നത് കാണുന്നില്ലേ? അതിൻ്റെ വിശപ്പിന് ഈ കാണായതെന്തെങ്കിലും മതിയാവുമോ? മുന്നിൽ ചെന്ന് നിൽക്കുമ്പോഴേക്കും തുറക്കുന്ന ചില്ലുവാതിലുകൾ ഇരയെ കണ്ട അതിൻ്റെ വായയാണ്. പിന്നിൽ നടക്കുന്നവരുടെ കണ്ണിൽ അതൊന്നും പതിയില്ലായിരിക്കാം, അല്ലാത്തവർ അതിനെയല്ലാതെ കാണുന്നില്ല. കവി സമ്മേളനത്തിൽ അടുത്തതായി കവിത അവതരിപ്പിക്കുന്നത് VM ഗിരിജ. മാഴുകുനീ മലർവനി തോറും കോകിലമൊഴിയാം കവിതേ. 1 യോഹന്നാൻ 2:1-11. കൽഭരണികളിൽ കൊത്തിയ വള്ളികൾ കുലകൾ നിറഞ്ഞു മിനുങ്ങിയിട്ടും വറ്റിയിരുന്നു ജോലിക്കാരതിലൊക്കെ നിറച്ചു പളുങ്കുജലം. കൽഭരണികളിൽ കൊത്തിയ വള്ളികൾ കുലകൾ നിറഞ്ഞു മിനുങ്ങിയിട്ടും വറ്റിയിരുന്നു ജോലിക്കാരതിലൊക്കെ നിറച്ചു പളുങ്കുജലം. തെല്ലിട മാത്രം ചോന്നു തുടുക്കെ തുള്ളി ചാറയിലാ വെള്ളം. തെല്ലിട മാത്രം ചോന്നു തുടുക്കെ തുള്ളി ചാറയിലാ വെള്ളം. ചഷകം കോപ്പ ഇലക്കുമ്പിളിലുമതൊഴുകി അന്തിത്തെളി പോലെ. പന്തിയിൽ അവസാനത്തെ തൊണ്ടയും അന്നു നനഞ്ഞു സുഗന്ധത്താൽ. 2 ഒരു ഡയറി കുറിപ്പ് 2022. സന്ധ്യ കഴിഞ്ഞു, ടെറസിൽ പിള്ളേരന്തി കുടിക്കുകയാണല്ലോ. മഞ്ഞ നിറത്തിൽ പൊന്നുരുകുമ്പോൾ പൊങ്ങി കുപ്പിയിൽ ആനന്ദം. സന്ധ്യ കഴിഞ്ഞു, ടെറസിൽ പിള്ളേരന്തി കുടിക്കുകയാണല്ലോ. മഞ്ഞ നിറത്തിൽ പൊന്നുരുകുമ്പോൾ പൊങ്ങി കുപ്പിയിൽ ആനന്ദം. ആരുമിരിക്കാ പൂവള്ളികളായി പുക പൊങ്ങുന്നുണ്ടവിരാമം. പാട്ടുകൾ ചാട്ടി പല ഭാഷകളിൽ പന്തുകളി കിസ്സകൾ പാറി. സിനിമാ പേരു കളിച്ചു, നെറ്റ്ഫ്ലിക്സ് തുടരൻ കഥകൾ തകർത്തൊഴുകി. ചോപ്പും മഞ്ഞയുമായിട്ടരുവികൾ ആർത്തു ചിരിച്ചു ഞരമ്പുകളിൽ. ചോപ്പും മഞ്ഞയുമായിട്ടരുവികൾ ആർത്തു ചിരിച്ചു ഞരമ്പുകളിൽ. 3 ചില്ലുകുപ്പിച്ചീളുകടൽ. മുന്തിരിവള്ളികൾ ഊറ്റിയ മധുരം മണ്ണിലിരുന്നു മതിക്കുമ്പോൾ മരമൊന്തകളിൽ മോന്തിയ നൂറ്റാണ്ടിനി എത്താതെ മടങ്ങിപ്പോയി. മുന്തിരിവള്ളികൾ ഊറ്റിയ മധുരം മണ്ണിലിരുന്നു മതിക്കുമ്പോൾ മരമൊന്തകളിൽ മോന്തിയ നൂറ്റാണ്ടിനി എത്താതെ മടങ്ങിപ്പോയി. യവനർ, റോമാക്കാർ, ഈജിപ്ഷ്യർ, മുഗളർ, മുനിമാർ, ബലരാമൻ, പല മൊഴി ചൊല്ലിപ്പാനം ചെയ്തവർ മുഴുവൻ കഥയിൽ ഉറങ്ങുന്നു. കുപ്പികൾ കൊണ്ടു നിറഞ്ഞു കടലുകൾ, കുപ്പിക്കടലായി ദേശങ്ങൾ. 4 പാതിരാത്രി പാടുന്നു. പൊട്ടിച്ചിതറുന്നു ചിരിമുത്തുകൾ, കുത്തിയൊലിപ്പൂ ഹൃദയങ്ങൾ. എനിക്ക് വേദന, പേടി, നിരാശയും ഇതിൽപ്പരം സുഖം ഇല്ലെങ്കിൽ. പൊട്ടിച്ചിതറുന്നു ചിരിമുത്തുകൾ, കുത്തിയൊലിപ്പൂ ഹൃദയങ്ങൾ. എനിക്ക് വേദന, പേടി, നിരാശയും ഇതിൽപ്പരം സുഖം ഇല്ലെങ്കിൽ. ഇതിനോ കരുണാകര നീ വെള്ളം വിരലാൽ തൊട്ടു മതിർപ്പിച്ചു. ഇതിനോ മധുരത്തിൽ തരിലഹരിയും അമൃതം പോലെ ഒളിപ്പിച്ചു.
കവിത കുടിക്കൂ, കവിതയിൽ മുങ്ങൂ, കാമുകഹൃത്തിൽ ചേക്കേറൂ, എഴുതൂ പ്രണയക്കുറികൾ കടലിനലയിൽ ഒരമ്പിളിയിൽ കേറൂ. കവിത കുടിക്കൂ, കവിതയിൽ മുങ്ങൂ, കാമുകഹൃത്തിൽ ചേക്കേറൂ, എഴുതൂ പ്രണയക്കുറികൾ കടലിനലയിൽ ഒരമ്പിളിയിൽ കേറൂ. പറയുന്നു ഞാൻ മായാമാരി തെളിനീർ കുടമിത് കൈമാറി 5 മറുപടിക്കാറ്റ്. അറിയില്ല ആനന്ദിക്കാൻ കരളിൽ ഒരു നിറകുടവും സൂക്ഷിക്കാൻ. അറിയില്ല ആനന്ദിക്കാൻ കരളിൽ ഒരു നിറകുടവും സൂക്ഷിക്കാൻ. തൃശ്ശൂർ പൂരവെയിൽ കുളിരാക്കാൻ ഒത്തിരി ഗ്ലാസുകൾ ഒഴിയേണം. തൃശ്ശൂർ പൂരവെയിൽ കുളിരാക്കാൻ ഒത്തിരി ഗ്ലാസുകൾ ഒഴിയേണം. ഊഞ്ഞാൽ വള്ളിയിലാടുകയല്ലേ നാടും വീടും സ്മരണകളും. 6 കുപ്പിച്ചിൽ എഴുതുന്നു ചോരയിൽ. ഉണ്ട് കലൂരും ഇടപ്പിള്ളിയിലും 2 പ്രിയങ്കരർ എപ്പോഴും. ഉണ്ട് കലൂരും ഇടപ്പിള്ളിയിലും 2 പ്രിയങ്കരർ എപ്പോഴും. അവരുടെ പാട്ടുഞരമ്പുകൾ വേറെ വഴിയിലൂടെ ഉള്ളു ശമിപ്പിച്ചു. എങ്കിലും അവരുടെ സ്മൃതി കുംഭങ്ങളെ ഇന്ന് നവീനർ തിരവിയില്ല. എങ്കിലും അവരുടെ സ്മൃതി കുംഭങ്ങളെ ഇന്ന് നവീനർ തിരവിയില്ല. മണ്ണും പുല്ലും കായൽ വെള്ളവുമെല്ലാം കുപ്പിക്കണ്ടങ്ങൾ. മണ്ണും പുല്ലും കായൽ വെള്ളവും എല്ലാം കുപ്പിക്കണ്ടങ്ങൾ. ഇനി ശ്രീ മാധവൻ പുറച്ചേരിയാണ് കവിത അവതരിപ്പിക്കുന്നത്. സീത തളിർപ്പ്. ഒന്നു തൊട്ടതേയുള്ളു കായിക്കരയിൽ കേൾക്കാം, ഗ്രാമവൃക്ഷത്തിൽ കുയിൽ സാധകം ചെയ്തിടുന്നു. താളിളക്കത്തിൽ യാത്ര എന്തൊരത്ഭുത ലോകം, കണ്ടു കേട്ടിടാമെത്ര ചിത്രങ്ങൾ ചരിത്രങ്ങൾ. ഉള്ളൂരിനൊപ്പം കൂടി കൗതുക വിമാനത്തിൽ ഭൂതകാലത്തിൻ ചിത്രപേടകം തുറന്നിടാം. അമൃതായി അറിവായി നിരണത്തെത്തിയിടുന്നു, മയിൽപേട പോൽ മനം നൃത്തമാടുകയായി. കോലത്തുനാടിൻ പാട്ടിൽ പുഞ്ചിരിപ്പാലാഴിയായി മെയ്യിലുൾക്കുളിരേകിപ്പുണരും നിമിഷങ്ങൾ. പാടുന്നു കിളിമകൾ ശ്രീമയം കഥാശേഷം. കൽമഷം കലരാതെ സാരസ്യ പീയൂഷത്താൽ കാഞ്ഞിരത്തിനു പോലും മാധുര്യമേകിയിടുന്ന സച്ചിദാനന്ദാമൃതം കേട്ടാലോ മതിവരാ. പുംസ്കോകിലങ്ങൾ പീലി വിടർത്തി നിൽക്കും കാഴ്ച ഏതിടത്തിലും കാണാം മാപ്പിങ്ങിൽ മനോഹരം. ശബ്ദസുന്ദരർ തീർത്ത സങ്കല്പ സഞ്ചാരത്തിൽ മഞ്ചിമ വിടർത്തുമീ വിസ്മയപ്പുലരിയിൽ. എഴുത്തച്ഛന്മാരെത്ര കാവ്യങ്ങൾ രചിക്കുന്നു, എഴുത്തമ്മമാരൊന്നും കാണുന്നീലൊരിടത്തും. എഴുത്തച്ഛന്മാരെത്ര കാവ്യങ്ങൾ രചിക്കുന്നു, എഴുത്തമ്മമാരൊന്നും കാണുന്നീലൊരിടത്തും. ഭൂമിക വിടർത്തിയാൽ മിഴി നോക്കുന്നുണ്ടാവാം, പെണ്ണായി പിറന്നതിൻ ഭയത്തിൽ നിശബ്ദരായി. ശ്രദ്ധയാൽ വളർത്തിയും പഴിയിൽ സ്നാനം ചെയ്തും വിഴുപ്പിൽ വിതുമ്പിയും മായുന്നു മറയുന്നു. ഉള്ളിലെ മുളപൊട്ടും വാഗർത്ഥമനേകങ്ങൾ പാഴ്ക്കിനാവുകളായി വീർപ്പുമുട്ടിയ നേരം സ്വസ്ഥമായി എഴുതിയ കാകളി കളകാഞ്ചി കണ്ടിരിക്കുകയില്ല തൂവിയ കണ്ണീർ പുഴ. ചുറ്റിലും മുഴങ്ങുന്നു ദിവ്യമാം സ്തോത്രം, കീർത്തിമുദ്രകൾ ചാർത്തും ഓരോരോ പുലരിയും. എത്ര പേർ ബലി നൽകി തെളിച്ച വെളിച്ചത്തിൽ പുസ്തകം വായിക്കുന്നു ആണീശ്വരന്മാർ നിത്യം. നാണമെന്നിയെ നാവിൽ നടനം ചെയ്യാൻ മാത്രം പ്രാർത്ഥനാഗീതങ്ങളിൽ നിശബ്ദ പ്രതിഷ്ഠയായി സാരസ്വതമായുള്ളിൽ നിത്യവും നിറയുവാൻ ഒപ്പമുണ്ടല്ലോ പെണ്ണിൻ ഉയിർപ്പിൻ തിരനോട്ടം. അതു മതിയായിടും അവളെക്കുറിച്ചെല്ലാം ഇതുപോലെഴുതുവാൻ അവൾക്കു സാധിക്കുമോ? അതു മതിയായിടും അവളെക്കുറിച്ചെല്ലാം ഇതുപോലെഴുതുവാൻ അവൾക്ക് സാധിക്കുമോ? ഇത്തരം ഉൽപ്രേക്ഷകൾ തരണം ചെയ്യാനവൾ കുരുതി കൊടുത്തെത്ര ജന്മദൂരങ്ങൾ താണ്ടി.
ഒന്ന് തൊട്ടതേയുള്ളൂ. സങ്കല്പവിമാനങ്ങൾ ചിറകറ്റു വീണിടം ഉൾപ്പിളർപ്പുകൾ മാത്രം. അനേകമുടലുകൾ പൊരുതി മുന്നേറുന്ന പെണ്ണിടങ്ങൾ കാണാം വിരൽ തൊട്ടിയിടിൽ താളിൽ. അനേകമുടലുകൾ പൊരുതി മുന്നേറുന്ന പെണ്ണിടങ്ങൾ കാണാം വിരൽ തൊട്ടിയിടിൽ താളിൽ. ഇനി കവി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വീരാൻകുട്ടി. ആദ്യത്തെ കവിത ഞൊട്ട. കുഞ്ഞുനാളിൽ ഉമ്മാൻ്റെ കയ്യിൽ തൂങ്ങി മരണവീടുകളിൽ പോയി മടങ്ങുമ്പോൾ ഉടനെ മരിച്ചു പോകുമെന്ന ഉറപ്പ് ഒപ്പം കൂടി. കുഞ്ഞുനാളിൽ ഉമ്മാൻ്റെ കയ്യിൽ തൂങ്ങി മരണവീടുകളിൽ പോയി മടങ്ങുമ്പോൾ ഉടനെ മരിച്ചു പോകും എന്ന ഉറപ്പ് ഒപ്പം കൂടി. ഞാൻ മരിച്ച ഞാൻ അറിയുക? ഉമ്മ തന്ന അടി ഉത്തരം തന്നില്ല. ഞാൻ മരിച്ച ഞാൻ അറിയുക? ഉമ്മ തന്ന അടി ഉത്തരം തന്നില്ല. എന്തിനും ഉത്തരമുള്ള വല്യുമ്മ ചുളിവ് വീണ കയ്യിൽ എൻ്റെ വിരലുകൾ വെച്ച് പതിയെ അതിൻ്റെ ഞൊട്ട പൊട്ടിച്ചുകൊണ്ടിരുന്നു. ടിക് ടിക് എന്ന് വിരലുകൾ ഞൊടിയുമ്പോൾ ചെവിയിൽ പറഞ്ഞു, മരിച്ചോന്നറിയാൻ ഇങ്ങനെ ചെയ്താൽ മതി കുഞ്ഞ. എന്തിനും ഉത്തരമുള്ള വല്യുമ്മ ചുളിവ് വീണ കയ്യിൽ എൻ്റെ വിരലുകൾ വെച്ച് പതിയെ അതിൻ്റെ ഞൊട്ട പൊട്ടിച്ചുകൊണ്ടിരുന്നു. ടിക് ടിക് എന്ന് വിരലുകൾ ഞൊടിയുമ്പോൾ ചെവിയിൽ പറഞ്ഞു, മരിച്ചോന്നറിയാൻ ഇങ്ങനെ ചെയ്താൽ മതി കുഞ്ഞ. വല്യമ്മ മരിച്ചുവെന്ന് ചുറ്റുമുള്ളവർ നിലവിളിച്ച രാത്രി യാസീനോതുന്നവർക്കിടയിലൂടെ ചെന്ന് ആ വിരലുകളിലൊന്ന് ഞൊടിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. അതറിഞ്ഞിട്ടെന്ന പോലെ അപ്പോഴേക്കും അവരത് ചേർത്ത് കെട്ടിക്കഴിഞ്ഞു, വെള്ളയിൽ പൊതിഞ്ഞു. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയം തോന്നുമ്പോഴൊക്കെ ഞാൻ വിരലിൻ്റെ കെട്ട് പൊട്ടിച്ചു നോക്കുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സംശയം തോന്നുമ്പോഴൊക്കെ ഞാൻ വിരലിൻ്റെ കെട്ട് പൊട്ടിച്ചു നോക്കുന്നു. ജീവൻ്റെ നിലവിളി പോലെ ഒന്ന് ദൂരെ നിന്ന് പാഞ്ഞെത്തുമ്പോൾ, കുഞ്ഞിനെ കാണാതായ ദിവസം തെരുവിലെ ചവറുകൂനയിൽ നിന്ന് ഒരു കുഞ്ഞിച്ചെരിപ്പോ പാവക്കുട്ടിയോ കണ്ടുകിട്ടുമ്പോൾ, റൊട്ടിക്കായി വരി നിൽക്കുന്നവരുടെ പാത്രത്തിൽ അപ്പത്തിൻ്റെ ആകൃതിയുള്ള തീകോളം വന്ന് വീഴുന്നത് കാണുമ്പോൾ, ഒന്ന് മേശാത്തവനെ പോലെ മരവിച്ച് നിന്ന് തുടരെ തുടരെ വിരഞ്ഞൊടിക്കുന്നു. നിർത്താതെ വിരഞ്ഞൊടിക്കുന്നു. നിവർന്നു നിൽക്കേണ്ടിടത്ത് കുനിഞ്ഞും ഒച്ച വെക്കേണ്ടിടത്ത് വാപൊത്തിയും മുന്നേറുമ്പോൾ. നിർത്താതെ വിരഞ്ഞൊടിക്കുന്നു. നിവർന്നു നിൽക്കേണ്ടിടത്ത് കുനിഞ്ഞും ഒച്ച വെക്കേണ്ടിടത്ത് വാപൊത്തിയും മുന്നേറുമ്പോൾ. വല്യമ്മ ഉമ്മാൻ്റെ തലയിൽ നിന്ന് ഈരെടുത്ത് പൊട്ടിക്കുന്ന ഒച്ച കോളാമ്പി ബൈക്കിൽ കേൾക്കുന്നത് പോലെ തോന്നിയിരുന്നു വിരഞ്ഞൊടിയുന്ന ശബ്ദം. വല്യമ്മ ഉമ്മാൻ്റെ തലയിൽ നിന്ന് ഈരെടുത്ത് പൊട്ടിക്കുന്ന ഒച്ച കോളാമ്പി ബൈക്കിൽ കേൾക്കുന്ന പോലെ തോന്നിയിരുന്നു വിരഞ്ഞൊടിയുന്ന ശബ്ദം. പിന്നെ പിന്നെ അത് മരിച്ചവർക്കുള്ള പാട്ടിനൊപ്പം മുറുകുന്ന പെരുമ്പറയൊച്ചയായി പെരുകി. പിന്നെ പിന്നെ അത് മരിച്ചവർക്കുള്ള പാട്ടിനൊപ്പം മുറുകുന്ന പെരുമ്പറയൊച്ചയായി പെരുകി. ഇപ്പോൾ അസ്തമയം നോക്കി വെറുതെ കിടക്കുമ്പോൾ വിരലുകൾ വഴങ്ങുന്നില്ല. മടിച്ചു മടിച്ച് ഒന്നോ രണ്ടോ ഞൊടിഞ്ഞാലായി. ഇപ്പോൾ അസ്തമയം നോക്കി വെറുതെ കിടക്കുമ്പോൾ വിരലുകൾ വഴങ്ങുന്നില്ല. മടിച്ചു മടിച്ച് ഒന്നോ രണ്ടോ ഞൊടിഞ്ഞാലായി. അതിൽ കേൾക്കുന്നു പതിഞ്ഞ താളത്തിൽ എൻ്റെ തന്നെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം. അതിൽ കേൾക്കുന്നു പതിഞ്ഞ താളത്തിൽ എൻ്റെ തന്നെ ഹൃദയമിടിപ്പിൻ്റെ ശബ്ദം. അടുത്ത കവിത പരീക്ഷ. മഴയത്ത് ഒരില ചൂടി നടന്നു പോകുന്നു രണ്ടുപേർ. മഴയത്ത് ഒരില ചൂടി നടന്നു പോകുന്നു രണ്ടുപേർ. അവരിൽ ഏറ്റവും സ്നേഹമാർക്കെന്ന് എങ്ങനെ അറിയാനാകും? കൂടുതൽ നനഞ്ഞതാരെന്ന് നോക്കിയാൽ മതി. കൂടുതൽ നനഞ്ഞതാരെന്ന് നോക്കിയാൽ മതി. രണ്ടുപേർ ഇഷ്ടത്തോടെ ഒരപ്പം പങ്കിട്ട് കഴിക്കുന്നു. അവരിൽ ഏറ്റവും പ്രേമമാർക്കെന്ന് എങ്ങനെ അറിയും? രണ്ടുപേർ ഇഷ്ടത്തോടെ ഒരപ്പം പങ്കിട്ട് കഴിക്കുന്നു. അവരിൽ ഏറ്റവും പ്രേമമാർക്കെന്ന് എങ്ങനെ അറിയും? അപ്പത്തിൻ ചെറുപാതിക്കായി തിടുക്കപ്പെടുന്ന വിരലുകൾ ആരുടേതെന്ന് നോക്കിയാൽ മതി. തങ്ങളിലെ സ്നേഹത്തെ ചൊല്ലി തർക്കിക്കുന്നു രണ്ടുപേർ. തങ്ങളിലെ സ്നേഹത്തെ ചൊല്ലി തർക്കിക്കുന്നു രണ്ടുപേർ. അവരിൽ ഏറ്റവും പ്രണയമാർക്കെന്ന് അറിയാൻ എന്തു വഴി? അവരിൽ തോൽക്കുന്നതാരെന്നറിയാൻ കാത്തിരുന്നാൽ മതി. അവരിൽ തോൽക്കുന്നതാരെന്നറിയാൻ കാത്തിരുന്നാൽ മതി. അടുത്തതായി ശ്രീ എം സജീന്ദ്രനാണ് കവിതകൾ അവതരിപ്പിക്കുന്നത്. ആദ്യ കവിത അഥവാ ഓരോ ശവവും. മത്സ്യം കൊത്തിപ്പറിച്ച കണ്ണുകളുമായി ചേർത്തു പൊന്തിയോ, കാക്കയാർക്കുന്ന ആകാശക്കൊമ്പിൽ അളിഞ്ഞു നാറിയോ, ഒറ്റയ്ക്കു പാർക്കുന്ന വീട്ടിൽ കട്ടിലിനും കുളിമുറിക്കുമിടയിൽ കമഴ്ന്നടിച്ചോ,
ആശുപത്രി കിടക്കയിൽ അച്ചടക്കത്തോടെ പെരുവിരൽ കോർത്തു പിടിച്ചോ, ഇതൾ പകുത്തുവെച്ച ഓപ്പറേഷൻ ടേബിളിൽ ചോരയിൽ തുന്നിക്കെട്ടുമ്പോൾ പെട്ടെന്ന് മിടിപ്പറ്റോ, എങ്ങനെയൊക്കെ ആയാലും ഒരു ശവത്തിൻ്റെ കിടപ്പ് അഥവാ ഓരോ ശവത്തിൻ്റെ കിടപ്പും നമ്മൾ കരുതുന്നത് പോലെ അത്രയ്ക്കൊന്നും നിസ്സഹായമല്ല. മത്സ്യം കൊത്തിപ്പറിച്ച കണ്ണുകളുമായി ചേർത്തുപൊന്തിയോ, കാക്കയാർക്കുന്ന ആകാശക്കൊമ്പിൽ അളിഞ്ഞു നാറിയോ, ഒറ്റയ്ക്കു പാർക്കുന്ന വീട്ടിൽ കട്ടിലിനും കുളിമുറിക്കുമിടയിൽ കമഴ്ന്നടിച്ചോ, ആശുപത്രി കിടക്കയിൽ അച്ചടക്കത്തോടെ പെരുവിരൽ കോർത്തുപിടിച്ചോ, ഇതൾ പകുത്തുവെച്ച ഓപ്പറേഷൻ ടേബിളിൽ ചോരയിൽ തുന്നിക്കെട്ടുമ്പോൾ പെട്ടെന്ന് മിടിപ്പറ്റോ, എങ്ങനെയൊക്കെ ആയാലും ഒരു ശവത്തിൻ്റെ കിടപ്പ് അഥവാ ഓരോ ശവത്തിൻ്റെ കിടപ്പും നമ്മൾ കരുതുന്നത് പോലെ അത്രയ്ക്കൊന്നും നിസ്സഹായമല്ല. അവ ഒന്നും അറിയാതെയുമല്ല. നിരവധി കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ചില സന്ദിഗ്ധതകളിലെ തീർപ്പ്, ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മരിച്ചവരുടെ കണ്ണുകളിൽ അടച്ച് മുദ്ര വെച്ചിട്ടുണ്ടാകും. ഏറെക്കാലമായി നാവിൽ പൊടിയുന്ന ഉപ്പുകലർന്ന ചുവപ്പാണ് ഇപ്പോൾ ആകാശത്തോളം പരക്കുന്നതെന്ന്. ഇടതുവാരിയലിനടിയിൽ ഇടയ്ക്കു മിന്നിമറഞ്ഞ മിന്നാമിനുങ്ങ് ഇടിമിന്നലിൻ്റെ കുഞ്ഞായിരുന്നുവെന്ന്. തലച്ചോറിൻ്റെ സിരാകേന്ദ്രത്തിൽ ഇടയ്ക്കിടെ പതിച്ച നക്ഷത്ര ചീള് മഹാസ്ഫോടനത്തിൻ്റെ വിത്തായിരുന്നുവെന്ന്. കാൽവിരലുകളിലൂടെ അരിച്ചു കയറി കണങ്കാലുവഴി അരക്കെട്ടിലൂടെ മാറിടം ചുറ്റി കഴുത്തിലേക്കു പടർന്ന ചുംബനത്തിനൊടുവിലാണ് കുരൽവള്ളി അറ്റുതൂങ്ങിയതെന്ന്. കാൽവിരലുകളിലൂടെ അരിച്ചു കയറി കണങ്കാലുവഴി അരക്കെട്ടിലൂടെ മാറിടം ചുറ്റി കഴുത്തിലേക്കു പടർന്ന ചുംബനത്തിനൊടുവിലാണ് കുരൽവള്ളി അറ്റുതൂങ്ങിയതെന്ന്. മരണത്തിനു തൊട്ടു മുമ്പ് തിരിച്ചറിഞ്ഞ സത്യം ഓരോ ശവത്തിലും പതിച്ചുവെക്കും ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ. മരണത്തിന് തൊട്ടു മുമ്പ് തിരിച്ചറിഞ്ഞ സത്യം ഓരോ ശവത്തിലും പതിച്ചുവെക്കും ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ. അഥവാ ഓരോ ശവവും മറ്റൊരു ഭാഷയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അഥവാ ഓരോ ശവവും മറ്റൊരു ഭാഷയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കവിത കാട് കാണിക്കുവാൻ. കുട്ടികൾ അല്ലല്ല കൂട്ടുകാർ പറയുന്നു, കാട്ടിലേക്കൊരു നാൾ നമുക്കു പോണം. അട്ടയുണ്ടാനയുണ്ടെന്നു വിലക്കുന്നു നാദാപുരം മുടി കരിങ്കാടുകൾ. എൻ്റെ നാട്ടിൽ നിന്നും എന്നിലൂടെ കാട്ടിലേക്കുണ്ടൊരൂടുവഴി പണ്ടേ. നാടുമടുത്തു പഴുത്തു പൊള്ളുമ്പോൾ ഞാൻ ഊടിയൊളിക്കുന്ന പ്രാന്തൻ വഴി. നാടുമടുത്തു പഴുത്തു പൊള്ളുമ്പോൾ ഞാൻ ഊടിയൊളിക്കുന്ന പ്രാന്തൻ വഴി. കാട്ടിലേക്കുള്ള വഴി അശ്ലീലം അതിഗൂഢം, എത്തിയാൽ വഴി മാഞ്ഞു പോകും. തെറ്റുവാൻ വഴിയില്ല കാട്ടിൽ, അതോ കാടുകാട്ടുന്നതൊക്കെയും വഴിയോ. കാട്ടിലേക്കുള്ള വഴി അശ്ലീലം അതിഗൂഢം, എത്തിയാൽ വഴി മാഞ്ഞു പോകും. തെറ്റുവാൻ വഴിയില്ല കാട്ടിൽ, അതോ കാടുകാട്ടുന്നതൊക്കെയും വഴിയോ. വിഹിതവും അവിഹിതവും ഒരു ചെടിയിലാണു പോൽ പൂക്കുന്നതിപ്പോഴും കാട്ടിൽ. വിഹിതവും അവിഹിതവും ഒരു ചെടിയിലാണു പോൽ പൂക്കുന്നതിപ്പോഴും കാട്ടിൽ. ഒരു പാൽഞ്ഞരമ്പിൻ്റെ ഉറവ നുണയുന്നുപോൽ ധർമ്മവും അധർമ്മവും കാട്ടിൽ. സത്യവും അസത്യവും ഒരേയുറക്കത്തിൻ കയത്തിൽ, ഒറ്റ സ്വപ്നത്തിൽ. അരുതുമരുതായ്മയും ഒരേ പൂവിലൂറുന്ന തേന്നുകരുന്നുപോൽ കാട്ടിൽ. കാടൊന്നും ഓർത്തുവെക്കാറില്ല, നന്മയും തിന്മയും സ്നേഹം വെറുപ്പും. കാടാരെയും ഓർത്തുവെക്കില്ല, കൊന്നതും പെറ്റതും പേറിയതും ഇണചേർന്നതും. കാടൊന്നും ഓർത്തുവെക്കാറില്ല, നന്മയും തിന്മയും സ്നേഹം വെറുപ്പും. കാടാരെയും ഓർത്തുവെക്കില്ല, കൊന്നതും പെറ്റതും പേറിയതും ഇണചേർന്നതും. കാടുകാണിക്കാൻ കൊതിയേറെയെങ്കിലും നാട്ടിൽ നിന്നൂടുവഴി വേണം. കാടുകാണിച്ചു തിരിച്ചോടിയെത്തുവാൻ നാടുനാടായി തന്നെ വേണം. കാടുകാണിക്കാൻ കൊതിയേറെ എങ്കിലും നാട്ടിൽ നിന്നൂടുവഴി വേണം.
കാടു കാണിച്ചു തിരിച്ചോടിയെത്തുവാൻ നാടുനാടായി തന്നെ വേണം. കാടെത്തിയാൽ തിരികെ നാട്ടിലേക്കുള്ള വഴി കണ്ണുപൊത്തിക്കളഞ്ഞാലോ? നാളെയാവട്ടെ എന്ന് ഏറെ നാളായി കാത്തു സ്വപ്നങ്ങൾ കാടുകേറുന്നു. കാടെത്തിയാൽ തിരികെ നാട്ടിലേക്കുള്ള വഴി കണ്ണുപൊത്തിക്കളഞ്ഞാലോ? നാളെയാകട്ടെ എന്നേറെ നാളായി കാത്തു സ്വപ്നങ്ങൾ കാടുകേറുന്നു. അടുത്തതായി ശ്രീ സോമൻ കടലൂരാണ് കവിതകൾ അവതരിപ്പിക്കുന്നത്. ആദ്യ കവിത സമ്മാനം. കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. കാട്ടുമരത്തിൽ കൊത്തിയ കുഞ്ഞാന, വൈരക്കൽ പതിച്ച മോതിരം, പ്രണയം കുറിച്ചിട്ട കാവ്യപുസ്തകം, പിറന്നാളിന് സമ്മാനമായി നൽകിയ ഉടുപ്പുകൾ, കൊക്കുരുമുന്ന അരയന്നങ്ങളുടെ സ്ഫടിക ശില്പം എല്ലാം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. പക്ഷെ കൈമാറാനാവില്ല സ്നേഹം എടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ. പക്ഷെ കൈമാറാനാവില്ല സ്നേഹം എടുത്തപ്പോഴും കൊടുത്തപ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ. നീ മരിച്ചാൽ ആ വിവരം ഞാൻ അറിയണമെന്നില്ല. അറിഞ്ഞാൽ തന്നെ ദൂരെയുള്ള നിൻ്റെ വീട്ടിലെത്തണമെന്നില്ല. എത്തിയാൽ തന്നെ നിന്നെ ഒന്ന് തൊടാൻ കഴിയണമെന്നില്ല. ഒന്ന് തൊട്ടാൽ തന്നെ പൊട്ടിക്കരയാൻ സാധിക്കണമെന്നില്ല. കരഞ്ഞാൽ തന്നെ ആർക്കും അത് മനസ്സിലാവണമെന്നില്ല. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം? എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം? എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. ഇനി ശ്രീകുമാർ മുഖത്തലയാണ് കവിത അവതരിപ്പിക്കുന്നത്. വീട് തേടി വീണ്ടും. ഇതെൻ്റെ വീടു നിന്നിടം, ഇതെന്നജങ്ങൾ മേഞ്ഞിടം, മനുഷ്യനെന്ന പേരിൽ ഞാൻ കഴിഞ്ഞിരുന്ന പാർപ്പിടം. ഇതെൻ്റെ വീടു നിന്നിടം, ഇതെന്നജങ്ങൾ മേഞ്ഞിടം, മനുഷ്യനെന്ന പേരിൽ ഞാൻ കഴിഞ്ഞിരുന്ന പാർപ്പിടം. അശാന്തി തന്നെ എപ്പോഴും അതിൻ്റെ മേലെ ഞാൻ സദാ വിരൽ തൊടുന്ന കിന്നരം വിമൂകമായി മരിച്ചിടം. അശാന്തി തന്നെ എപ്പോഴും അതിൻ്റെ മേലെ ഞാൻ സദാ വിരൽ തൊടുന്ന കിന്നരം വിമൂകമായി മരിച്ചിടം. അലക്ഷ്യമായെറിഞ്ഞ കല്ലുകൊണ്ട് നെറ്റി പൊട്ടിയാൽ പുറത്തു നമ്മൾ വെച്ചുകെട്ടി അപ്പോഴേ മറന്നിടാം. അകന്നകന്നിരുട്ടിൽ വീണുറങ്ങുമെൻ്റെ മക്കളെ, മനം പിടച്ചിടാതെ കൊൽകിൽ എന്തു നീതി ദൈവമേ. അലക്ഷ്യമായെറിഞ്ഞ കല്ലുകൊണ്ട് നെറ്റി പൊട്ടിയാൽ പുറത്തു നമ്മൾ വെച്ചുകെട്ടി അപ്പോഴേ മറന്നിടാം. അകന്നകന്നിരുട്ടിൽ വീണുറങ്ങുമെൻ്റെ മക്കളെ, മനം പിടച്ചിടാതെ കൊൽകിൽ എന്തു നീതി ദൈവമേ. കടുത്ത നെഞ്ചുമായി നാം ഭയന്ന കൺപിടപ്പിലും തിരഞ്ഞതെൻ്റെ കുട്ടിതൻ കിതപ്പു മണ്ണിലാണ്ടതോ. കടുത്ത നെഞ്ചുമായി നാം ഭയന്ന കൺപിടപ്പിലും തിരഞ്ഞതെൻ്റെ കുട്ടിതൻ കിതപ്പു മണ്ണിലാണ്ടതോ. ഇറുത്തെടുത്തെറിഞ്ഞ പോൽ കറുത്ത ഭിത്തിയിൽ നിണം വരച്ച ചിത്രമാണു നാം തിരിച്ചെടുത്തു കൺകളിൽ. ഇറുത്തെടുത്തെറിഞ്ഞ പോൽ കറുത്ത ഭിത്തിയിൽ നിണം വരച്ച ചിത്രമാണു നാം തിരിച്ചെടുത്തു കൺകളിൽ. എരിഞ്ഞതില്ല തീ അടുപ്പിൽ, എങ്കിലെന്തു ചുറ്റിലും പുകഞ്ഞു വീണു ചാമ്പലായി വിയർപ്പു നെയ്ത കമ്പളം. എരിഞ്ഞതില്ല തീ അടുപ്പിൽ, എങ്കിലെന്തു ചുറ്റിലും പുകഞ്ഞു വീണു ചാമ്പലായി വിയർപ്പു നെയ്ത കമ്പളം. എൻ്റെ വീടു നിന്നിടം ഗണിച്ചു നീ ഒടുക്കമീ, നിന്റെ വാസഗേഹമെങ്ങ് കൺകളാൽ തിരഞ്ഞിതോ. എൻ്റെ വീടു നിന്നിടം ഗണിച്ചു നീ ഒടുക്കമീ, നിന്റെ വാസഗേഹമെങ്ങ് കൺകളാൽ തിരഞ്ഞിതോ. പണ്ടു നമ്മൾ ഈ നിലങ്ങളിൽ വിതച്ചതിൻ ഖിന്നമായൊരോർമ്മയിൽ പുകഞ്ഞിടുന്നു വിത്തുകൾ. പണ്ടു നമ്മൾ ഈ നിലങ്ങളിൽ വിതച്ചതിൻ ഖിന്നമായൊരോർമ്മയിൽ പുകഞ്ഞിടുന്നു വിത്തുകൾ. മതിഭ്രമം പിടിക്കിലും മറഞ്ഞിടാത്ത നോവുകൾ മരിച്ചുയിർക്കുമെന്നു നാം പറഞ്ഞു ദീർഘയാത്രയിൽ. മതിഭ്രമം പിടിക്കിലും മറഞ്ഞിടാത്ത നോവുകൾ മരിച്ചുയിർക്കുമെന്നു നാം പറഞ്ഞു ദീർഘയാത്രയിൽ. ഇതെൻ്റെ വാഴ്വിതാരു പാടുമീണമോ, ഏറ്റുപാടുവാൻ വരുന്നു നീറ്റലാർന്നു നാവുകൾ. ഇതെൻ്റെ വാഴ്വിതാരു പാടുമീണമോ,
ഏറ്റുപാടുവാൻ വരുന്നു നീറ്റലാർന്നു നാവുകൾ. സംഖ്യയറ്റ ജീവിതങ്ങൾ തന്നിടങ്ങൾ തേടുവാൻ തെന്നിയും തെറിച്ചുമെത്തി ഉള്ളിലേക്ക് നോക്കവേ അധീരമായ അദമ്യമായി പൊടിച്ചു നിൽപ്പു മണ്ണിലെ പിളർപ്പിൽ നിന്നൊരീരില ജനിക്കയാണു ഞാനിതാ. സംഖ്യയറ്റ ജീവിതങ്ങൾ തന്നിടങ്ങൾ തേടുവാൻ തെന്നിയും തെറിച്ചുമെത്തി ഉള്ളിലേക്ക് നോക്കവേ അധീരമായ അദമ്യമായി പൊടിച്ചു നിൽപ്പു മണ്ണിലെ പിളർപ്പിൽ നിന്നൊരീരില ജനിക്കയാണു ഞാനിതാ. ഇനി കവിത അവതരിപ്പിക്കുന്നത് മണികണ്ഠൻ അട്ടപ്പാടി. ഇരുള ഭാഷയിലെ കവിതയാണിത്. റിട്ടിത് കൈക. റിട്ടത് കൈകളെ തുണ്ടുതുണ്ടാ വെട്ടിന സൂര്യ കതറുക എനക്ക് അമ്പും വില്ലും ഒരു വെള്ളെ പ്രാവും ഒരു പൂവും തന്നത്. റിട്ടത് കൈകളെ തുണ്ടുതുണ്ടാ വെട്ടിന സൂര്യ കതറുക എനക്ക് അമ്പും വില്ലും ഒരു വെള്ളെ പ്രാവും ഒരു പൂവും തന്നത്. ഒരു കൈതി കത്തി മറു കൈതി കണ്ണിമെടുത്ത് വറകെടുക്കാക്ക് സൂലയ്ക്ക് വേനെ. ഒരു കൈതി കത്തി മറു കൈതി കണ്ണിമ് എടുത്ത് വറകെടുക്കാക്ക് സൂലയ്ക്ക് വേനെ. വറകെ വെട്ടി அதை கட்டி திளைக்க வைத்து நடக்கக்குள்ளே வராகு கெட்டுதிருந்து ஒரு வராகு ரெண்டாம் முருந்து மண்ணுக்கே விழுந்தது. வரகெடுக்காக்கு சூலைக்கு வேணே. வரகை வெட்டி அதை கட்டி திளைக்க வைத்து நடக்கக்குள்ளே വറാഗ് കെട്ടുതിരുന്ന് ഒരു വറാഗ് രണ്ടാം മുറുന്തു മണ്ണുക്കേ വീഴുന്നത്. പരിഭാഷ: ഇരുട്ടിൻ്റെ കൈകൾ. ഇരുട്ടിൻ്റെ കൈകളെ തുണ്ടുതുണ്ടായി വെട്ടിയ സൂര്യരശ്മികൾ എനിക്ക് അമ്പും വില്ലും ഒരു വെള്ളപ്രാവും ഒരു പൂവും തന്നു. ഇരുട്ടിൻ്റെ കൈകളെ തുണ്ടുതുണ്ടായി വെട്ടിയ സൂര്യരശ്മികൾ എനിക്ക് അമ്പും വില്ലും ഒരു വെള്ളപ്രാവും ഒരു പൂവും തന്നു. ഒരു കയ്യിൽ കത്തി മറു കയ്യിൽ കയറുമെടുത്ത് വിറകെടുക്കാനായി വനത്തിലേക്ക് പോയി. വിറക് വെട്ടി അതിനെ കെട്ടി തലയിൽ വെച്ച് നടക്കുമ്പോൾ വിറക് കെട്ടിൽ നിന്നും ഒരു വിറക് രണ്ടായി മുറിഞ്ഞ് മണ്ണിൽ വീണു. ഒരു കയ്യിൽ കത്തി മറു കയ്യിൽ കയറുമെടുത്ത് വിറകെടുക്കാനായി വനത്തിലേക്ക് പോയി. വിറക് വെട്ടി അതിനെ കെട്ടി തലയിൽ വെച്ച് നടക്കുമ്പോൾ വിറക് കെട്ടിൽ നിന്നും ഒരു വിറക് രണ്ടായി മുറിഞ്ഞ് മണ്ണിൽ വീണു. ചിത്തിര കുസുമൻ കവിത അവതരിപ്പിക്കുന്നു. വീണാൽ വീണയിടത്ത് കിടക്കരുത് എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് 3 കണ്ണുകളുണ്ട്. അതിലൊന്ന് നിശ്ചയമായും തലയ്ക്ക് പിറകിലാണ്. എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് 3 കണ്ണുകളുണ്ട്. അതിലൊന്ന് നിശ്ചയമായും തലയ്ക്ക് പിറകിലാണ്. എനിക്ക് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് വെയിലിലേക്ക് ജനലിലൂടെ സ്കാൻ റിസൾട്ട് ഉയർത്തി നോക്കി അവർ ചോദിക്കുന്നു, വലിയ വീഴ്ച വല്ലതും ഉണ്ടായിട്ടുണ്ടോ? വലിയ വീഴ്ച വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എന്നോട് ചോദിക്കുന്നു. എൻ്റെ ഡോക്ടർ ഇപ്പോഴും എനിക്ക് പുറം തിരിഞ്ഞാണ് നിൽക്കുന്നത്. പക്ഷേ എൻ്റെ പരുക്ക് പറ്റിയ നട്ടലിൽ അവരുടെ നോട്ടം തട്ടുന്നുണ്ട്. ഉറപ്പായും അവർക്ക് 3 കണ്ണുകളുണ്ട്. വലിയ വീഴ്ച വല്ലതും ഉണ്ടായിട്ടുണ്ടോ? തിളച്ചു കുറുകുന്ന കറിക്കകത്ത് മെല്ലെ പൊട്ടുന്ന അരപ്പ് കുമിളകൾ പോലെ എൻ്റെ തലയ്ക്കകത്ത് ആ ചോദ്യം പ്രോസസ്സ് ചെയ്യപ്പെടുന്നു. വീഴ്ച എന്ന വാക്കിന് പരാജയം എന്നുകൂടെ അർത്ഥമുണ്ട്. വീഴ്ച എന്ന വാക്കിന് പരാജയം എന്നുകൂടെ അർത്ഥമുണ്ട്. കൊച്ചു വീണത് കണ്ടില്ലേ എന്ന് ഈ പ്രായത്തിൽ എന്നെ ആരും എടുത്തു പൊക്കാനില്ല. അതറിയാത്തത് കൊണ്ടല്ല ആരും വീണു പോകുന്നത്. ഉറപ്പായും എനിക്കും വീഴ്ചയുണ്ടായിട്ടുണ്ട്. വീണയിടത്ത് കിടന്ന് നോക്കിയാൽ ചതുരത്തിൽ വലിച്ചു കെട്ടിയ ആകാശം കാണാം. അതിൻ്റെ അതിര് ഞാൻ നോക്കുന്നിടം വരെയാണ്. അവിടെ നിന്ന് താഴേക്ക് ആരുടെയോ പറമ്പും അതിൽ എൻ്റെ അമ്മ പയറുവള്ളി പടർത്തിയ പന്തലുമാണ്. വീണയിടത്ത് കിടന്ന് നോക്കിയാൽ ചതുരത്തിൽ വലിച്ചു കെട്ടിയ ആകാശം കാണാം. അതിൻ്റെ അതിര് ഞാൻ നോക്കുന്നിടം വരെയാണ്. അവിടെ നിന്ന് താഴേക്ക് ആരുടെയോ പറമ്പും അതിൽ എൻ്റെ അമ്മ പയറുവള്ളി പടർത്തിയ പന്തലുമാണ്. എൻ്റെ കണ്ണുനീരാണ് ഇന്നതിൻ്റെ നന. വീണത് എത്ര ഉയരത്തിൽ നിന്നാണെന്നറിഞ്ഞാൽ പരിക്കിൻ്റെ സാരം പിടികിട്ടും. അലക്കുകലിന് അത്ര ഉയരമൊന്നുമില്ല. തള്ളിയിട്ടവൻ ഏറെ ദൂരമൊന്നും പോയി കാണുകയുമില്ല. പൊട്ടിയിട്ടുള്ളത് എൻ്റെ മുട്ടുകാലാണ്. തല പൊക്കി നോക്കിയാൽ രക്തം പൊടിയുന്നത് കാണാം. ആർക്കാണ് ഛേദം? കിടന്നു കിടപ്പിൽ ചത്തുപോട്ടെ. ഇഡലിച്ചെമ്പിൽ പുഴുങ്ങാൻ വെച്ച മധുരക്കിഴങ്ങിൽ നിന്നെന്ന പോലെ വേർപ്പ് മേലുമൊത്ത ഒലിച്ചിറങ്ങുന്നു. എന്നെ ആരും തിരക്കി വരാത്തത് എന്താണ്?
വീണു പോകുന്നതോടെ ഒരാൾ സത്യത്തിൽ ഇല്ലാതാകുന്നുണ്ടോ? പക്ഷെ നിൽക്ക്, ദൈവമാണെന്ന് തോന്നുന്നു. കണ്ണിൽ വെയിലടിച്ചിട്ട് മുഖം കണ്ടുകൂടാ, തല ആകാശത്താണ്. അതിനു ചുറ്റും വെളിച്ചം കൊണ്ടൊരു വലയവുമുണ്ട്. കൈപിടിച്ച് നേരെ നിർത്തിയപ്പോഴാണ് അമ്മ. വീണാൽ വീണയിടത്ത് കിടക്കരുതമ്മോ, വിത്തിട്ട പോലെ കിടന്നയിടത്ത് കിടന്ന് കുരുത്തു പോകും നീ. വീണാൽ വീണയിടത്ത് കിടക്കരുതമ്മോ, വിത്തിട്ട പോലെ കിടന്നയിടത്ത് കിടന്ന് കുരുത്തു പോകും നീ. ഡോക്ടർ എന്നെ അനുകമ്പയോടെയാണ് നോക്കുന്നത്. അവർ എന്നിൽ നിന്ന് ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട്. ഡോക്ടർ എനിക്ക് മുഖാമുഖം നിൽക്കുകയാണ്. ജനലിലൂടെ എൻ്റെ കണ്ണിലേക്ക് വെയിലടിക്കുന്നു. എനിക്ക് അവരുടെ മുഖം കണ്ടുകൂടാ. പക്ഷേ അവരുടെ നോട്ടത്തിൽ അനുകമ്പയുണ്ടെന്ന് എൻ്റെ പരിക്കുപറ്റിയ ഹൃദയത്തിന് അറിയാനാകുന്നുണ്ട്. തീർച്ചയായും വലിയൊരു വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഓർമ്മിപ്പിച്ചതിന് നന്ദി ഡോക്ടർ എന്ന് പറഞ്ഞാൽ തീർച്ചയായും വലിയൊരു വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഞാൻ അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഓർമ്മിപ്പിച്ചതിന് നന്ദി ഡോക്ടർ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലായേക്കുമോ? കവി സമ്മേളനത്തിലെ അവസാന കവിതയാണ് അവതരിപ്പിക്കുന്നത് എസ് കലേഷ്. ആയത്തിൽ ആടുന്നവൾ. ഇതാണ് കവിത. മല കയറിയ സഞ്ചാരികൾ മടങ്ങുമ്പോൾ ഒരാൾ കുറഞ്ഞു. ഒരാളെന്നല്ല, ഒരുവൾ. ആളും അനക്കവും ഒഴിയെ ഒരു പാറമേൽ മലർന്നവൾ. ആരുമില്ലാത്തവരിൽ നിറയും മഴ അവളെയും തൊട്ടു. അവളിൽ എഴുന്നു 2 മലകൾ. മഴ നിന്നു പെയ്തു. ചെരുവിൽ ഉറവ പൊട്ടി ഇടുക്കിലൂടെ അരുവിയിലേക്കവൾ നനഞ്ഞിറങ്ങി. തെമ്മാടി ഗിരിനിരകൾ ആർപ്പു വിളിച്ചു. മലകൾ ഉലച്ചവൾ എഴുന്നേറ്റു. താന്തോന്നി മരങ്ങൾ പോരു വിളിച്ചു. മുനകൂർത്തവൾ മറുനോട്ടമായി. കുലയ്ക്കാൻ വില്ലുകളില്ല, തറയ്ക്കാൻ അമ്പുകളും. അഴിഞ്ഞ മുടി ചുരുട്ടിയെടുത്തവൾ ചുഴറ്റിയെറിഞ്ഞു. മുടിച്ചുറ്റിൽ മരമൊന്നിടറി. ഗിരി 2 വട്ടമിടറി. കളകളം കിളികൾ ചിതറി. മുടിവള്ളിയിൽ തൂങ്ങി ആർത്തലയ്ക്കും വെള്ളച്ചാട്ടങ്ങൾ മുറിച്ച് പക്ഷിപാതകളുടെ അദൃശ്യരേഖകൾ കവച്ച് മണ്ണിൽ നിന്ന് മരങ്ങളിലേക്ക്, ശിഖരങ്ങളിൽ നിന്ന് തലപ്പുകളിലേക്ക്, സമതലങ്ങളിൽ നിന്ന് കൊടുമുടികളിലേക്ക്, ആണ്ടുകളിൽ നിന്ന് നൂറ്റാണ്ടുകളിലേക്ക് ആയത്തിൽ ആടുന്നവൾ. മലയിറങ്ങിയ സഞ്ചാരികൾ സഹയാത്രികയുടെ മുടിയും നഖങ്ങളും താഴ്വരകളിൽ തെരഞ്ഞു നടന്നു. അവളാകട്ടെ കോട കവിൾ നിറയ്ക്കും കിഴക്കൻ കാറ്റിൽ, കൊല്ലക്കണക്കിൽ കത്തി നിൽക്കും പൂവുകളിൽ, തീ ചുവടുവയ്ക്കും മിനുങ്ങുകളിൽ, വെള്ളിടി പതിയിരിക്കും മേഘങ്ങളിൽ അവളുടെ കണ്ണുകൾ മിനുക്കിയെടുത്തു. വൈകിയ രാത്രി മലമ്പാത കയറി പാറമേൽ വീണുമയങ്ങിയ ഏകാന്ത സഞ്ചാരി മുഖത്തിഴയും മുടിനാരിൽ പിടഞ്ഞെണീറ്റു. ഇരുളിനേക്കാൾ അഴകുള്ള ഒരുവൾ വിളുമ്പിലിരിക്കുന്നു. അവളുടെ മുടി അടിവാരത്തേക്ക് പുളഞ്ഞു പറക്കുന്നു. അഴിയും തോറും പിണയും വഴികൾ അതിദൂരം കടന്നിട്ടും, അവളിൽ മറഞ്ഞു കിടക്കും അഴിയാ ദൂരങ്ങൾ ഇരുട്ടിൽ അവൻ കണ്ടു. തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ച് തിരൂർ തുഞ്ചൻ പറമ്പിൽ ആകാശവാണി കോഴിക്കോട് നിലയം സംഘടിപ്പിച്ച കവി സമ്മേളനത്തിന്റെ ശബ്ദലേഖനമാണ് ഇതുവരെ കേട്ടത്. പങ്കെടുത്തവർ KV രാമകൃഷ്ണൻ, കൽപ്പറ്റ നാരായണൻ, VM ഗിരിജ, മാധവൻ പൊറച്ചേരി, വീരാൻകുട്ടി, MM സജീന്ദ്രൻ, സോമൻ കടലൂർ, ശ്രീകുമാർ മുഖത്തല, മണികണ്ഠൻ അട്ടപ്പാടി, ചിത്തിര കുസുമൻ, S കലേഷ്.